കോവിഡ് നെഗറ്റീവായ ശേഷവും ആളുകളിൽ കാണപ്പെടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് വിട്ടുമാറാത്ത ചുമ. ചില ആളുകളിൽ ആഴ്ചകളോളം ഇത്തരത്തിലുള്ള ചുമ കാണപ്പെടാറുണ്ട്. ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ക്ഷീണം, തലവേദന, തലകറക്കം, വിശപ്പില്ലായ്മ മുതലായവയാണ് ഇത്തരം ആളുകളിൽ കാണപ്പെടുന്ന മറ്റ് ചില പ്രധാന ലക്ഷണങ്ങൾ. ഞാൻ ഡോക്ടർ മുഹമ്മദ് സഫീർ. കോവിഡിന് ശേഷവും ആളുകളിൽ കാണപ്പെടുന്ന വിട്ടുമാറാത്ത ചുമയും അതുമായി ബന്ധപ്പെട്ട് വീടുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമാണ് ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, കോവിഡ് പ്രധാനമായും ബാധിക്കുന്നത് നമ്മുടെ ലങ്സ് അഥവാ ശ്വാസകോശത്തെയാണ്. ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു രോഗമായതിനാൽ മിക്കവാറും അത് സംബന്ധമായ പ്രശ്നങ്ങളാണ് കൂടുതലായും കോവിഡിന് ശേഷവും ആളുകളിൽ കാണപ്പെടാറുള്ളത്. കോവിഡിന് ശേഷം കാണപ്പെടുന്ന വിട്ടുമാറാത്ത ചുമയ്ക്കുള്ള പ്രധാന കാരണം നമ്മുടെ നെഞ്ചിലും തൊണ്ടയിലും കെട്ടിക്കിടക്കുന്ന കഫക്കെട്ട് കാരണമാണ്. ഇത്തരം കഫക്കെട്ട് കൊണ്ടുണ്ടാകുന്ന ഇറിറ്റേഷൻ കൊണ്ടും ചില ആളുകളിൽ ഡ്രൈ കഫ് അഥവാ വരണ്ട ചുമ കാണപ്പെടാറുണ്ട്. അതുപോലെ അമിതമായി കെട്ടിക്കിടക്കുന്ന കഫക്കെട്ട് കാരണം ചില ആളുകളിൽ ആസ്മാറ്റിക് കഫ്, അതായത് ശ്വാസതടസ്സത്തോടു കൂടിയ ചുമയും കാണപ്പെടാറുണ്ട്. വിട്ടുമാറാത്ത ചുമ പെട്ടെന്ന് സുഖപ്പെടുത്താൻ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചെറുപ്പം മുതൽ തന്നെ തുമ്മലും അലർജിയുമുള്ള ആളുകളിലും അതുപോലെ കോവിഡിന് മുമ്പ് തന്നെ പലവിധ അലർജി പ്രശ്നങ്ങളുള്ള ആളുകളിലുമാണ് ഇത്തരം വിട്ടുമാറാത്ത ചുമ കൂടുതലായി കാണപ്പെടാറുള്ളത്. അതുകൊണ്ട് തന്നെ കഫക്കെട്ടിന്റെ തോത് കുറക്കാൻ ചില കാര്യങ്ങൾ നമ്മൾ വീടുകളിൽ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ആഹാര പദാർത്ഥങ്ങൾ ഒഴിവാക്കുന്നത് കഫക്കെട്ടിന്റെ തോത് കുറക്കാനും അതുപോലെ തന്നെ ചുമ പെട്ടെന്ന് മാറ്റിയെടുക്കാനും നമ്മെ സഹായിക്കും. നമ്മുടെ വീടുകളിലായാലും വാഹനങ്ങളിലായാലും സ്ഥിരമായി AC ഉപയോഗിക്കുന്നത് കഫക്കെട്ടിനെയും വിട്ടുമാറാത്ത ചുമയെയും പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ വീടുകളിലും വാഹനങ്ങളിലും AC-യുടെ ഉപയോഗം പരിമിതപ്പെടുത്തുകയോ AC-യുടെ ഉപയോഗം ഒഴിവാക്കുകയോ ചെയ്യുന്നത് പെട്ടെന്ന് ചുമ മാറിക്കിട്ടുന്നതിന് വളരെ സഹായകമാണ്. ഇളം ചൂടോടുകൂടി ഇടയ്ക്കിടെ ചൂടുവെള്ളം കുടിക്കുന്നത് തൊണ്ടയിലെ ഇറിറ്റേഷൻ കൊണ്ടുണ്ടാകുന്ന ചുമ മാറ്റിയെടുക്കാനും വളരെ സഹായകമാണ്. ചെറുപ്പത്തിലോ കോവിഡിന് മുമ്പോ കോവിഡ് വന്നതിന് ശേഷമോ ന്യൂമോണിയ പോലെയുള്ള ലങ്സ് ഇൻഫെക്ഷൻ ഉണ്ടായ ആളുകളിൽ ഇത്തരം വിട്ടുമാറാത്ത ചുമ പൊതുവെ കാണപ്പെടാറുണ്ട്. ഇത്തരം ആളുകളിൽ കോവിഡ് നെഗറ്റീവായതിനു ശേഷവും ദിവസങ്ങളോളം വിട്ടുമാറാത്ത ചുമയുണ്ടെങ്കിൽ ചെസ്റ്റ് എക്സ്റേ എടുത്ത് നെഞ്ചിൽ കഫക്കെട്ടോ അല്ലെങ്കിൽ ലങ് ഫൈബ്രോസിസ് പോലെയുള്ള പ്രശ്നങ്ങളോ ഇല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് മറ്റ് കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാൻ വളരെ അത്യാവശ്യമാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ശ്രദ്ധിച്ചാൽ തന്നെ ഒരുവിധം വിട്ടുമാറാത്ത ചുമ വീടുകളിൽ വെച്ച് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടും ചുമ വിട്ടുമാറുന്നില്ലെങ്കിൽ ഡോക്ടറെ കണ്ട് കൃത്യമായ രീതിയിൽ മരുന്ന് കഴിക്കുന്നത് വിട്ടുമാറാത്ത ചുമ മാറ്റിയെടുക്കാനും അതുകൊണ്ടുണ്ടാകുന്ന സങ്കീർണതകൾ ഒഴിവാക്കാനും നമ്മെ സഹായിക്കും. കോവിഡ് നെഗറ്റീവായതിനു ശേഷവും ചെസ്റ്റിലും ത്രോട്ടിലും ഉണ്ടാകുന്ന ഇറിറ്റേഷൻ, കഫക്കെട്ട്, അതുപോലെ തന്നെ ബ്രോങ്കൈറ്റിസ്, ബ്രോങ്കിക്ടാസിസ്, ന്യൂമോണിയ മുതലായ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുടെ ഫലമായിട്ടാണ് കൂടുതൽ പേരിലും വിട്ടുമാറാത്ത ചുമ കാണപ്പെടാറുള്ളത്. ഇത്തരത്തിലുള്ള കാര്യകാരണങ്ങൾ മനസ്സിലാക്കി കൃത്യമായ രീതിയിലുള്ള ഹോമിയോപ്പതി ചികിത്സ കൊണ്ട് തന്നെ ഇത്തരം വിട്ടുമാറാത്ത ചുമ ഫലപ്രദമായി മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. കോവിഡ് കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നമുക്കിടയിലുള്ള എല്ലാ രോഗികളും പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.